കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് ഗ്രാമപഞ്ചായത്തിൽ റാന്നി വനമേഖലയിൽ പമ്പാ നദിയുടെ പോഷക നദിയായ കക്കി നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് കക്കി അണക്കെട്ട്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി 1966 ഇത് പണികഴിപ്പിക്കപ്പെട്ടത്. പമ്പ അണക്കെട്ടിൽ നിന്നുള്ള വെള്ളവും കക്കി നദിയിലെ വെള്ളവുമാണ് ഈ അണക്കെട്ടിൻ്റെ ജലസ്രോതസ്സുകൾ. പമ്പ അണക്കെട്ടിൽ നിന്ന് 3.21 km നീളമുള്ള ഭൂഗർഭ ദുരന്തം വഴിയാണ് വെള്ളം കക്കിയിലെത്തിക്കുന്നത്. 336 m നീളവും 116 m ഉയരവുമുള്ള അണക്കെട്ട് സമുദ്രനിരപ്പിൽ നിന്നും 981.45 m ഉയരെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ അണക്കെട്ടിലെ വെള്ളം മലനിരകൾക്കിടയിലൂടെ ഒഴുകിപ്പോകുന്നത് തടയാൻ ഒരു പാർശ്വ അണയെന്ന നിലയിൽ ആനത്തോട് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നു. കക്കി ആനത്തോട് ഡാമുകളിൽ സംഭരിക്കുന്ന വെള്ളം പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴിയാണ് ശബരിഗിരി പവർഹൗസിൽ എത്തിക്കുന്നത്. റാന്നി, ആങ്ങമുഴി, മൂഴിയാർ, വണ്ടിപ്പെരിയാർ റൂട്ടിലാണ് അപ്പർ മൂഴിയാർ സ്പിൽവേ ഡാം. അപ്പർ മൂഴിയാർ, കക്കി, ആനത്തോട്, പമ്പ, മീനാർ, പുള്ളാർ, ഗവി ഇവയൊക്കെ ചേർന്നതാണ് മൂഴിയാറിലെ ശബരിഗിരി പവർഹൗസ്. പെരിയാർ നാഷണൽ പാർക്കിനോട് ചേർന്നുള്ള വനമേഖലയിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിൽ 50 MW 6 turbines ഉപയോഗിച്ച് 300 MW വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. വാർഷിക ഉൽപ്പാദനം 1338 m³ ആണ്. 1967 നവംബർ 26 യന്ത്രം കമ്മീഷൻ ചെയ്തു. തുടർച്ചയായ നവീകരണങ്ങളോടെ 2009 300 MW നിന്ന് 340 MW ശേഷി ഉയർത്തി. പ്രതിവർഷം 1338 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിലെ സീതത്തോട് ഗ്രാമപഞ്ചായത്തിൽ ആങ്ങമുഴി ഗവി റൂട്ടിലെ മൂഴിയാറിലാണ് പദ്ധതിയിലെ പവർഹൗസ് നിർമ്മിച്ചിട്ടുള്ളത്. 1966 ഏപ്രിൽ 18 ഇത് പ്രവർത്തനം തുടങ്ങി. പദ്ധതിക്കായി പമ്പയിലും കക്കിയിലും അണക്കെട്ടുകൾ നിർമ്മിച്ച് 3200 m നീളമുള്ള ഒരു തുരങ്കം വഴി ബന്ധിപ്പിച്ചു. മൂഴിയാറിലെ പവർഹൗസിൽ പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി വെള്ളമെത്തിച്ച് 6 ജനറേറ്ററുകൾ ഘടിപ്പിച്ച് ഉൽപ്പാദനം നടത്തുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ഇത്. പദ്ധതിയിൽ 5 ജലസംഭരണികളും 7 അണക്കെട്ടുകളും ഒരു പവർഹൗസും ഉൾപ്പെടുന്നു. പദ്ധതിയിൽ ശബരിഗിരി പവർഹൗസിന് പുറമെ കക്കി അണക്കെട്ട്, ആനത്തോട് അണക്കെട്ട്, പമ്പ അണക്കെട്ട്, ഗവി അണക്കെട്ട്, പുള്ളാർ അണക്കെട്ട്, മീനാർ 1 അണക്കെട്ട്, മീനാർ 2 അണക്കെട്ട് എന്നീ ജലസംഭരണികളും കാണപ്പെടുന്നു. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിൽ 50 MW 6 turbines ഉപയോഗിച്ച് 300 MW വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷനിലേക്ക് മാറ്റിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ഓരോ വീഡിയോയും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.